ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു എം കെ ഗെയിമിംഗ്. എല്ലാവർക്കും പുതുപുത്തന ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ചെന്നൈ വാൻ മോഡാണ്. ഇത് നമ്മുടെ ആര്യസ് ഓൾ ഇൻ വൺ ഗെയിമിംഗ് എന്ന ഒരു ചാനൽ നിങ്ങൾക്ക് പരിചയം ഉണ്ടാകും. നമുക്കിതിനു മുന്നേ ട്രാക്ടർ മോഡൊക്കെ ഉണ്ടാക്കി തന്ന ഒരു മോഡാണ്, ഒരു മോഡ് മേക്കറാണ്. ഓക്കെ, അപ്പം പുള്ളിയുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പരമാവധി കയറി സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്നവർ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. സോ ഇതാണ് നമ്മുടെ മോഡിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഡോർ അനിമേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ആ ഒരു സൈഡ് ഡോറും പിന്നെ പുറകിലത്തെ ആ ഒരു ഡോറും ഓപ്പൺ ആവുന്നുണ്ട്. ഡ്രൈവറുടെ ഡോർ ഓപ്പൺ ആവുന്നില്ല. അതുകൂടി കൊടുത്തിരുന്നെങ്കിൽ പുളിയായനെ. ഓക്കെ, പിന്നെ ആനിമേഷൻ കീസ് ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ ഒന്നാമത്തെ ആനിമേഷൻ കീ നിങ്ങൾ ആ വണ്ടിയുടെ ഉള്ളിലൊരു ഷെൽഫ് കാണുന്നുണ്ടാവും. ആ ഷെൽഫ് ഒന്ന് ഓപ്പൺ ആവുന്നതാണ് ഒന്നാമത്തെ ആനിമേഷൻ കീ. പിന്നെ നമ്മൾ രണ്ടാമത്തെ ആനിമേഷൻ കീയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും റൂഫിലത്തെ ആ ഒരു ടോപ്പ് ഒന്ന് അങ്ങോട്ട് മൂവ് ചെയ്യുന്ന ആനിമേഷനാണ് രണ്ടാമത്തെ ആനിമേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നും കിടുക്കാച്ചിര ആനിമേഷൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡിൻ്റെ റിലീസ് ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, പിന്നെ നമ്മുടെ വൈപ്പറൊക്കെ പക്ക ഫങ്ഷനിങ് ആണ്. ഇനി നമ്മൾ വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുക്കുമ്പോഴുള്ള സീനൊക്കെ പറഞ്ഞുതരാം. പിന്നെ ഈ മോഡിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ സെൻസിറ്റിവിറ്റി കുറച്ച് കൂടുതലാണ്. അത് കുഴപ്പമില്ല, നമുക്ക് സെൻസിറ്റിവിറ്റി അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുമ്പോൾ അത് പ്രശ്നമായിട്ട് വരും. ഇതെനിക്ക് റിവ്യൂ ചെയ്യാൻ പുള്ളി തന്ന ഒരു മോഡാണ്. അപ്പോൾ ഈ ഒരു മോഡ് ആയിരിക്കില്ല ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ കിട്ടുക. നിങ്ങളുടെ കയ്യിലേക്ക് വരുമ്പോൾ ഈ ഒരു മോഡിനെ കുറിച്ച് മാറ്റങ്ങൾ കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, ഈ ഒരു സെൻസിറ്റിവിറ്റിയുടെ ചെറിയൊരു ഇഷ്യൂ ആണ് ഞാൻ പറഞ്ഞത്. അത് പുള്ളി ഫിക്സ് ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, പക്ക ബ്രേക്കിംഗ് ഒക്കെയാണ്, വലിയ കുഴപ്പമില്ല. പിന്നെ ചെറുതായിട്ട് സസ്പെൻഷനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പീഡ് ടെസ്റ്റാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സ്പീഡ് ടെസ്റ്റിന് കാണാം. ഗൈസ്, ഇപ്പോൾ നമ്മുടെ വണ്ടി കുട്ടപ്പനായിട്ട് കയറ്റമൊക്കെ കയറി പോകുന്നുണ്ട്. ഫോർത്ത് ഗിയറിലാണ് വണ്ടി, തേർഡ് ഗിയറിലാണ് വണ്ടി കയറുന്നത്. ഒരു 60-50 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കയറ്റമൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്താൻ കിട്ടുപോയതാണ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. വലുതായിട്ടൊന്നും ഡീറ്റെയിൽ ചെയ്തിട്ടില്ലെങ്കിലും കൊള്ളാം, കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയറാണ്. നല്ലൊരു സ്റ്റിയറിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ ആ ഒരു മീറ്ററാണ് കേട്ടോ കാണുന്നത്. പിന്നെ GPS നല്ലൊരു പൊസിഷനിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടതാണ് രണ്ട് മിറേഴ്സ് അവൈലബിൾ ആണ്. ആ മിറേഴ്സൊക്കെ പക്ക ഫങ്ഷനിങ്ങും ആണ്. ഓക്കെ, എനിവേ നമ്മൾ സ്പീഡ് ടെസ്റ്റാണ് ഇന്ന് നടത്താൻ പോകുന്നത്. അതിന് മുന്നേ ഇൻറ്റീരിയർ ഞാനിപ്പോൾ സെൻസിറ്റിവിറ്റി കുറച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ കുഴപ്പങ്ങളൊന്നും അനുഭവപ്പെടുന്നില്ല. സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, കൺട്രോളും കിട്ടുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു മോഡാണ്. എനിവേ നമ്മൾ സ്പീഡ് ടെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. 130 ആ റേഞ്ചിൽ കിടന്നിട്ടുണ്ട്. 6 ഗിയർ ഉണ്ട് കേട്ടോ വണ്ടിക്ക്. ചെറിയ വണ്ടിയാണെങ്കിലും നമുക്ക് 6 ഗിയർ ഉള്ള വണ്ടിയാണ്. 194, 188, 189, 190 എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, 190 നമുക്ക് കിട്ടിയ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്. ഇനി ഞാനിത് വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ട് കാണിച്ചു. സോ ഗൈസ്, ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, വണ്ടി ഇങ്ങനെ തലകുത്തി മറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അതും പുള്ളി ഫിക്സ് ചെയ്യുന്നത് നമുക്ക് വിചാരിക്കാം. ഇനി നമുക്ക് നൈറ്റിലെ ലൈറ്റ് ടെസ്റ്റും പിന്നെ നമ്മുടെ വിസിബിലിറ്റി ചെക്കിങ്ങും ആണ് ബാക്കിയുള്ളത്. അപ്പം ഇനി നേരെ നൈറ്റ് മോഡിൽ കാണാം. സോ ഗൈസ്, നമ്മൾ നൈറ്റ് മോഡിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നൈറ്റിൽ നമുക്ക് ആദ്യം തന്നെ ഹസാർഡ് ഓൺ ചെയ്ത് നോക്കാം. നൈറ്റിലേക്ക് വരുമ്പോൾ ഇവൻ കുറച്ച് പുലിയാണ്, കാരണം കുറച്ച് LED വർക്ക്, അത്യാവശ്യം LED വർക്കൊക്കെ ഉള്ള മോഡാണ്. കണ്ടോ, ഹസാർഡ് ഇടുമ്പോൾ സൈഡിലൊക്കെ നല്ലപോലെ LED കൊടുത്തിട്ടുണ്ട് അടിയിൽ. കണ്ടോ, ഇനി നമ്മൾ ഹെഡ്ലൈറ്റാണ് ഓണാക്കാൻ പോകുന്നത്. ഹെഡ്ലൈറ്റ് ഇടുമ്പോൾ വേറെ എക്സ്ട്രാ വർക്ക്സും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി ഒരു ഈ ഒരു മോഡിൻ്റെ റിലീസ് ഡേറ്റാണ് പറയാൻ പോകുന്നത്. റിലീസ് ഡേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ September 12 ഈ ഒരു മോഡ് റിലീസ് ചെയ്യുന്നത്. ആര്യസ് ഓൾ ഇൻ വൺ ഗെയിമിംഗ് എന്ന ചാനലിലായിരിക്കും മോഡിൻ്റെ റിലീസ് ഉണ്ടാകുക. സോ ആ ചാനൽ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വിസിബിലിറ്റി ചെക്കാണ് നടത്താനുള്ളത്. അപ്പോൾ നമ്മൾ വിസിബിലിറ്റി നോക്കുകയാണെങ്കിൽ പക്ക വിസിബിലിറ്റിയാണ്, വിസിബിലിറ്റിക്ക് ഒരു കുറവില്ല. കണ്ടോ, പിന്നെ ഇൻറ്റീരിയറും കുറച്ച് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ചിലപ്പം ഇതിലും കൂടാനും പിന്നെ ഇൻറ്റീരിയർ കുറച്ചുകൂടി ഡീറ്റെയിൽ ചെയ്യാനുമുള്ള സാധ്യതയും നമുക്ക് തള്ളികളയാൻ പറ്റത്തില്ല. ഓക്കെ, ഇപ്പോൾ ഇത് ബ്രൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നല്ല വിസിബിലിറ്റി ഉണ്ട്. ഇനി ഞാൻ ഇത് ഓണാക്കി. ഇതാണ് നമ്മുടെ ഡിം ലൈറ്റ്. ഡിം ലൈറ്റും നല്ല വിസിബിലിറ്റി ഉണ്ട്, നല്ലൊരു വ്യൂ തന്നെയാണ് നമുക്ക് ഇൻറ്റീരിയറിൽ നിന്ന് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയാണ് ഈ ഒരു മോഡിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ഗുഡ് ഗൈസ്.